യുസേബിയോയും ഫിഗോയും മാടി തിമിർത്ത മണ്ണിൽ നിന്നും 2016 യൂറോയും 19 പ്രഥമ നേഷൻസ് ലീഗും നേടി. ചരിത്രം ആവർത്തിക്കാൻ തന്നെയാണ് സാന്റോസിന്റെ പട അത്തരിൻ മണമുള്ള ഖത്തറിൽ എത്തുന്നത്. ഫിഗോയും യുസേബിയോയും തന്റെ പ്രതിബദ്ധം കൊണ്ട് പോർച്ചുഗലിനെ ചരിത്ര താളുകളിൽ ഉല്ലേഖനം ചെയ്തിട്ടില്ലെങ്കിൽ പോലും പറങ്കികളുടെ മനസ്തകങ്ങളിൽ ശുദ്ധ നിമിഷങ്ങളെ കോർത്തിണക്കാൻ ഈ ഇതിഹാസങ്ങൾക്ക് ആയിട്ടുണ്ട്. തങ്ങളുടെ പ്രഥമ വേൾഡ് കപ്പായ 1966 തന്നെ പോർച്ചുഗീസ് പട സെമിയിലെത്തി 3rd സ്ഥാനത്ത് ഫിനിഷ് ചെയ്തപ്പോൾ ആരാധകർ സീമകൾക്കതീതമായ സന്തോഷത്തിലായിരുന്നുവല്ലോ. എന്നാൽ പിന്നെ കാലം അവർക്ക് അവസരം കൊടുത്തില്ല. 20 ശേഷം 1986 വീണ്ടും ഒരു മാമാങ്കത്തിന് അവർ ഇറങ്ങുന്നു. പക്ഷേ അവിടെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോർച്ചുഗീസ് പടക്കായില്ലായിരുന്നു. ഇതിന്റെ തുടർക്കഥ പോലെയായിരുന്നു അങ്ങ് ലിസ്ബണിലും സംഭവിച്ചത്. 2004 ലിസ്ബണിൽ ഗ്രീസിനോടേറ്റ യൂറോ കപ്പിലെ കിരീട പോരാട്ടത്തിലെ തോൽവിയുടെ മുറിവിണങ്ങുമ്പോഴേക്കും ഫിഗോക്ക് മുന്നിൽ മറ്റൊരു സ്വപ്ന കൊട്ടാരവും കൂടി തകർന്നു വീഴുന്നു. അതെ, 2006 ആ ജർമ്മൻ വേൾഡ് കപ്പിൽ ആ രാജകിരീടത്തിന് മുന്നിൽ അടിയറവ് പറഞ്ഞ് സെമി ഫൈനൽ മാമാങ്കത്തിൽ സിനദിൻ സിദാന്റെ ഫ്രാൻസിനോട് തോൽവി ഏറ്റുവാങ്ങി നാട്ടിലേക്ക് മടങ്ങി. ശേഷം ഫിഗോ എന്ന പ്രതിഭാസം സിരിയയിൽ മിലാനെ ജേതാക്കളാക്കി പടിയിറങ്ങുമ്പോൾ വ്യക്തിഗത നേട്ടങ്ങൾ കൊണ്ട് ഇതിഹാസ പട്ടം അലങ്കരിച്ചിട്ടും പോർച്ചുഗീസ്കാരനായിരിക്കെ താരത്തിന്റെ നേട്ടം വെറും ശൂന്യത മാത്രം. പക്ഷേ അവിടെ പ്രതിഭ കൊണ്ട് പ്രതിഭാസം തീർത്ത മറ്റൊരു ഇതിഹാസത്തെ പറ്റി വാമൊഴിയാതെ ചർച്ചകൾ വന്നുകൊണ്ടേയിരുന്നു. അതെ, പറങ്കികൾ റോണോ എന്ന വിശ്വാസത്തിന്റെ മേൽ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിക്കൊണ്ടേയിരുന്നു. എങ്കിലും ആരാധകർക്ക് നിരാശ മാത്രമായിരുന്നു. റോണോക്ക് കീഴിൽ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടും പരിചയ സമ്പന്നത നഷ്ടപ്പെട്ട ചിലരുടെ വീഴ്ചകൾ പല സ്ഥലത്തും പറങ്കികൾക്ക് വിള്ളലേൽപ്പിച്ചു. പക്ഷേ അവർക്ക് പ്രതീക്ഷ കൈവിടാനാവുമായിരുന്നില്ല. കാരണം കോൺഫിഡൻസ് എന്ന വാക്കിന്റെ പൂർണ്ണത കാട്ടിത്തന്നവൻ തന്നെ ആ ടീമിന്റെ നായകനായി തുടരുന്ന കാലത്തോളം അവർ കൊടുങ്ങാത്ത പ്രതീക്ഷ തന്നെയാണ്. ഇന്നയാൾ ഗോളുകൾ അടിച്ചു കൂട്ടാറില്ല. അയാൾ തന്റെ കരിയറിലെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയുണ്ട്. കാരണം പ്രതിസന്ധികളെ തരണം ചെയ്ത് വന്നവനാണ് നിങ്ങൾ. നിങ്ങളിലൂടെ ഫുട്ബോൾ ലോകം കണ്ട ഒരു ജനതയുണ്ട്, നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചവർ, ഒരുപക്ഷം ഫുട്ബോൾ ഭ്രാന്തന്മാർ. അവർക്കായി നിങ്ങൾ ഇനിയും ബാലൻഡിയോറുകൾ നേടണം, ഗോൾഡൻ ബൂട്ടുകളും നേടണം. അതിലുപരി ഒന്നെങ്കിലൊന്ന് ഒരു വേൾഡ് കപ്പും, അതും നിങ്ങൾ നേടണം. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിലും പരിമിതികളുണ്ടെന്നറിയാം. കാരണം നിങ്ങളും ഒരു പച്ചയായ മനുഷ്യനാണ്. എന്നിരുന്നാലും നിങ്ങളെക്കൊണ്ട് കഴിയുമെന്ന വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം നിങ്ങളൊരു കഠിനാധ്വാനിയാണ്. കഠിനാധ്വാനിയെ ദൈവം നിരാശനാക്കാറില്ല. ഫുട്ബോൾ ലോകത്ത് ഒന്നുമല്ലാതിരുന്നവരെ അതിൻ്റെ നെറുകയിൽ എത്തിച്ചവനാണ് നിങ്ങൾ. അവരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചവനുമാണ് നിങ്ങൾ. ആ സ്വപ്ന ദൃശ്യമാണ് 2016 ഞങ്ങൾ സാക്ഷിയായത്. ഫിഗോയും യുസേബിയോയും ആവർത്തിച്ചു വന്ന വ്യക്തിഗത നേട്ടങ്ങളുടെ പ്രതിബദ്ധം മാത്രം അലങ്കരിച്ച ആ മനുഷ്യൻ അവിടെ ചരിത്രം മാറ്റിക്കുറിക്കുന്നു. അതെ, പറങ്കികൾക്കായി തങ്ങളുടെ ആദ്യ കനക കിരീടമായ 2016 യൂറോ കിരീടം പോർട്ടോയിൽ എത്തിക്കുന്നു. തുടർന്ന് പ്രഥമ നേഷൻസ് ലീഗ് കിരീടവും സ്വന്തമാക്കുന്നു. പറഞ്ഞു വരുന്നത് ഭൂതകാലം പറഞ്ഞ് നിലം പതിപ്പിക്കാനാവുമെന്ന് കരുതണ്ട. ചരിത്രം മാറ്റിക്കുറിക്കാൻ തന്നെയാണ് റോണോയും സംഘവും കച്ചമുറുക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഒരു ബ്രഹ്മണ്ഡ സ്കോഡ് തന്നെയുണ്ട്. ആധുനിക ഫുട്ബോൾ യുഗത്തിലെ റോണോയും ബ്രൂണോയും റൂബൻ ഡിയാസും അടങ്ങുന്ന വമ്പൻ പോരാളികളുമായി അവർ എതിരാളികളെയൊന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ട്.